ഈ മരത്തിലൊക്കെ കയറും കയറും. എന്തെല്ലാം മരത്തിൽ കയറും? തെങ്ങ്? എനിക്ക് അറിയത്തില്ല ഞാൻ എങ്ങനെയാണ്. ഞാൻ നല്ല പണ്ട് അവിടെ വീടിന്റെ അവിടെ ഒരു മൽബറി മരം ഉണ്ട്, അതിലൊക്കെ നല്ലോണം കേറും. അമ്മ എന്നെ ഏറ്റവും കൂടുതൽ അടിക്കണത് ഈ മരത്തേ കയറാൻ പോണേനൊക്കെയാ. കുഞ്ഞിലെ അമ്മ അങ്ങനെ വീട്ടിലിരുത്തിയിട്ട് പോകും പണിക്ക്. അപ്പത്തേക്കും ഞാൻ അമ്മ അയ്യോ അതെങ്ങനെയാന്നറിയാവോ, അവിടെ ഒരു ജനലുണ്ട്, അമ്മ എന്നെ ആകെ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് പോവാ, കാരണം വീട്ടിൽ വേറെ ആരും ഇല്ല. അപ്പൊ എന്നെ ചേട്ടനെ വീട്ടിൽ ഇരുത്തിട്ടാ പോവാ. ചേട്ടൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു? ചേട്ടനൊക്കെ ഇത് ജോലി ചെയ്യ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ. ചേട്ടൻ എന്നിട്ട് നാളെ ദുബായിക്ക് പോവാള്. ഓ നാളെ ദുബായിക്ക് പോവാ. അപ്പൊ അമ്മ എന്നെ ലോക്ക് ചെയ്തിട്ടോ, അമ്മക്ക് ഇതുവരെ അറിയത്തില്ലല്ലോ ഞാൻ എക്സിറ്റ് ആവുന്ന വഴി ഏതാന്ന്. ആ അപ്പുറത്തെ റൂമില് ഒരു തടീന്റെ ജനലാ, അതിന്റെ ആ സംഭവം ഇല്ല തടി, അതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. അതിട്ട് ഞാൻ അതിനകത്തോടെ ഇറങ്ങി പുറത്ത് പോയി കളിച്ചിട്ട് അമ്മ വരാറാകുമ്പോഴത്തേക്ക് അന്നിട്ട് ഞാൻ അതിനകത്തോടെ തന്നെ കേറി അമ്മ വരുമ്പോഴത്തേക്ക് അടങ്ങിയിരിക്കും. ചില സമയത്ത് പണ്ട് സമയമൊന്നും ഒക്കെ അറിയത്തില്ലോ, അപ്പൊ ചില സമയത്ത് ടൈമിങ് തെറ്റും, അതായത് അമ്മ വരുന്നതിന് മുൻപ് എനിക്ക് എത്താൻ പറ്റൂല. അപ്പൊ അമ്മ പിടിക്കും, നല്ല അടി വെച്ച് വരുന്നു. ഇപ്പൊ കേറൂല, മരത്തെ കേറും. എത്ര വലിയ മരത്തിലാണെങ്കിലും കേറും. ആ കേറും. അങ്ങനെയാണ് ഈ ഷോ കഴിഞ്ഞ വെള്ളിയിലത്തെ ആ മരത്തിൽ ഒന്ന് കേറി കാണിച്ചിരുന്നു. ആ കാണിക്കാം. ഉറപ്പാണേ? ഉറപ്പ്. ഓക്കെ. എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, എന്റെ കാലിലെ കാണാ പാദസരം നീ അല്ലേ, നീ അല്ലേ. ഇത് മറ്റേ ദിലീപ് മീശമാധവൻ ഇങ്ങനെ ഇറങ്ങുന്നൊരു സീനുണ്ട്. എനിക്ക് പെട്ടെന്ന് അന്ന അങ്ങനെ കയറി ഇറങ്ങുന്ന പോലെ എനിക്ക് തോന്നി. സൂപ്പറായിരിക്കും. അപ്പൊ എന്തായാലും ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ട. ഈശ്വര, ഒന്നാമത് എനിക്ക് പാടാൻ അറിയത്തില്ലേ, അതുകൊണ്ടാ പാടാൻ പറഞ്ഞേ. പിന്നെ ടെൻഷൻ അടിച്ചിരിക്കാണെ ഒന്നുകൂടെ കുളവാകും, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അതാണ് വേണ്ടത്. ഞാൻ ദൈവത്തിന്റെ ഒരു ഭക്തിഗാനം പാടാം. ആയിക്കോട്ടെ. യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ അടിയനിൽ യോഗ്യതയായി എന്തു കണ്ടു നീ സ്നേഹമേ നിൻ ഹൃദയം ക്ഷമയുടെ സാഗരവും നന്മകൾക്കു നന്ദിയേകാൻ എന്തു ചെയ്തു ഞാൻ. ദൈവവിശ്വാസിയാണല്ലേ. നല്ലോണം നല്ലോണം. എല്ലാ ഞായറാഴ്ചയും പള്ളി പോവോ? ഇല്ല ഇല്ല, അങ്ങനെയല്ലേ. എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, പക്ഷെ അന്ധമായ വിശ്വാസമില്ല. നമ്മളെ തുണയ്ക്കണ ഒരു ഒരു പവർ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ അങ്ങനെ അന്ധമായിട്ട് വിശ്വസിക്കുക, അല്ലെങ്കിൽ പിന്നെ എനിക്ക് പള്ളിയിൽ പോയിട്ടൊരു 10 രൂപ നേർച്ച ഇടുന്നതിലും നല്ലത് ആ പള്ളിയുടെ വാതിലിൽ ഇരിക്കുന്ന ഒരു ഭിക്ഷക്കാരനെ 10 രൂപ കൊടുക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനത്തെ ഒരു വിശ്വാസമാണ് എനിക്ക്. നിങ്ങൾ ഈ നക്ഷത്രത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? നമ്മൾ ഈ സത്യം പറഞ്ഞുണ്ടല്ലോ, നമുക്ക് എന്താ പറയാ, ഒരു മാർഗവും ഇല്ലാതെ വരുമ്പോ നമ്മളാണ് ദൈവത്തെ വിളിക്കുക. നമുക്ക് എന്തെങ്കിലും എവിടെയും ഒരു ഇത് രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്, നമ്മളപ്പൊ ദൈവത്തെ വിളിക്കുക. ഒരു നിവൃത്തി ഇല്ലാതെ നമ്മുടെ ഈശ്വര കാത്തോടെ പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിരുന്നപ്പോ തൊട്ട് ഈശ്വര ഈശ്വര ടെലികാസ്റ്റ് കണ്ടുള്ളൂ ഒരു എത്ര പ്രാവശ്യം പറഞ്ഞു എനിക്കറിഞ്ഞൂടാ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എടുത്തു ചോദിച്ചത്, ഈശ്വര വിശ്വാസം. അത് എവിടുന്ന കിട്ടിയതാണ് കേട്ടോ, അത് ഭഗവാൻ ഇടയ്ക്ക് ഭഗവാനെ എന്ന് പറയും. അത് അമ്മയ്ക്ക് അത് തന്നെ പേടിയാ. അമ്മ പറയും ദൈവം ഇവള് ഭഗവാൻ ഇടി ഈശോ വിളിക്കും. അമ്മയ്ക്ക് ഭയങ്കര പേടിയാ. ഞാൻ ഹിന്ദു മീൻസ് അങ്ങനത്തെ വിശ്വാസത്തിലോട്ട് പോയിട്ട്, പക്ഷെ എനിക്ക് ഈ മുസ്ലിംസ് കല്യാണം കഴിച്ചു കഴിഞ്ഞാല് അത് എന്തായാലും ഒരു അങ്ങനൊന്നും ഇല്ല. എനിക്ക് ഏത് കാസ്റ്റാണെങ്കിലും കുഴപ്പം. ഞാൻ എല്ലാ നമ്മൾ ആരെയും നമുക്ക് വിശ്വാസം ഉണ്ടോ ഇല്ല എന്നുള്ളത് ആരെയും നമ്മൾ ഇതാക്കാതിരുന്നാ മതി. എന്തായാലും പറയാ, നിന്നിക്കാതിരുന്നാ മതി, വന്നിച്ചില്ലേ നിന്നിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്ത്, കാരണം അന്നയ്ക്ക് ഒരു തുറന്ന മനസ്സുണ്ട്, കാരണം എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. സാധാരണ ചില കുട്ടികളാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കാര്യം ഇതുപോലത്തെ മരം കയറുമെന്നോ കള്ളുഷാപ്പിൽ പോയെന്നോ അര ഗ്ലാസ് കുടിച്ചെന്നോ ഒന്നും പറയത്തില്ല. പക്ഷെ അന്ന ഓപ്പണായിട്ട് പറയുന്നു. അതിനകത്ത് ഒരു വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയാണ് എന്നെ നല്ലോണം ടേക്ക് കെയർ ചെയ്ത് വളർത്തി. എൻ്റെ അമ്മ ആ അപ്പൊ എൻ്റെ അമ്മ എനിക്ക് അതിനുള്ള ഫ്രീഡം തന്നിട്ടുണ്ട്. നാളെ ഞാനൊരു മിസ്റ്റേക്ക് കാണിച്ചാലും
അതിനകത്തൊരു വിശ്വാസമുണ്ട് സാർ. നമ്മൾ നമ്മുടെ ഈ ലോകത്ത് നമ്മൾ എന്ത് വലിയ തെറ്റ് ചെയ്താലും നമ്മുടെ പേരൻസിനോളം അത് ക്ഷമിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഈ ലോകത്ത് ഒരാളും ഇല്ല. അത് ഈവൻ നമ്മുടെ ഹസ്ബൻഡ് ആണെങ്കിൽ പോലും എന്നാണ് എൻ്റെ ഒരു ധാരണ. ശരിയാണ്, ധാരണയല്ല, അത് ശരിയാണ്. കാരണം നമ്മുടെ വീട്ടില് നമ്മുടെ അമ്മ അതെ അതിനെല്ലാത്തിനും ഒരു പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ ടെൻഷൻ എല്ലാം മാറി അല്ലേ. നാട്ടുകാരെന്തോ പറയട്ടെ, അതിനകത്തൊരു പ്രശ്നമില്ല. പക്ഷെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഹസ്ബൻഡ് അതിന് സാരമില്ല, നീ പോയി നീ നിന്റെ ജോലി ചെയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും നിങ്ങൾ വിജയിച്ചു. അതെ അതെ, ഉറപ്പായിട്ടും. അതാണ് എൻ്റെ സത്യം. ഓക്കേ.